Assalamu alaikum wa rahmatullahi wa barakatuh. Tullabi wa talibati al-a'izza. Fanahnu al-yawm fi al-bab al-sadis min kitabi technology al-ma'lumat wal-ittisalat fi al-lugha al-arabiyya. Wa fi al-abwab al-khamsa al-sabiqa قد درسنا عن ويندوز وكذلك درسنا عن التبويبات الأساسية لوورد 2013 فهنا نحن في صدد دراسة عن تبويب تصميم ديزاين وتبويب تخطيط صفحة بيج لاي اوت هذا تبويب جديد في ام اس وورد 2013 الذي يقدم الأدوات لتنسيق سمات المستند وهذه الأدوات كلها كانت تحت تبويب تخطيط صفحة في الإصدارات السابقة لوورد 2013 فهذا التبويب أي تبويب التصميم وهذا تبويب جديد في ام اس وورد 2013 الذي وهذا التبويب يقدم الادوات وهناك اي وهنا في هذا التصميم اي في تبويب التصميم ادوات لتنسيق تو فورمات لتنسيق سمات المستند دوكمنت تيمز سمات معنى تيمز وهذه الادوات كانت هذه الأدوات أي الأدوات التي توجد تحت تبويب تصميم فهذه الأبواب كانت تحت تبويب تخطيط صفحة فالأدوات التي توجد الآن تحت تبويب تصميم فكانت هذه الأبواب وهذه الأدوات كانت تحت تبويب تخطيط الصفحة في الإصدارات السابقة لوورد 2013 ومن المجموعات في هذا التبويب أي تبويب التصميم ديزاين ومن المجموعات في هذا التبويب معنى groups in this tab وهذه مجموعة نسخ تيم جروب مجموعة نسخ تيم جروب تقدم هذه المجموعة أنواع مختلفة من السمات للمستند يمكن أن نختار واحدا منها وإذا طبقنا أي واحد منها يؤثر هذا في تنسيق النص والفقرة وفي مربع النص والجدول والمخطط وغيرها من الرسومات أي تقدم الأدوات في مجموعة نسخ تقدم هذه المجموعة أداة للتيم نسخ تقدم أنواع مختلفة من السمات للمستند it put forward or it present it is offer different type of themes يمكن أن نختار واحدا منها we can choose any one of theme as we choose themes and wallpapers to our mobile phone we can also choose وكذلك يمكن أن نختار أيضا في الحاسوب لورد 2013 سمات مختلفة وإذا طبقنا أي واحد من هذه السمات أي وإذا طبقنا if we apply any type of these themes يؤثر هذا it will influence يؤثر هذا في تنسيق النص والفقرة in the format of نص character and والفقرة paragraph أي നമ്മൾ ഏതെങ്കിലും ഒരു തീം തിരഞ്ഞെടുത്താൽ അതിനകത്തുള്ള ടെക്സ്റ്റും അതുപോലെ അതിൻ്റെ പാരഗ്രാഫ് മുറബനസ് ടെക്സ്റ്റ് ബോക്സ് വൽ ജതുവൽ ഇൻ ടാബിള് വൽ മുഖത്തത്ത് ചാർട്സ് ഫഹാദിഹി കുല്ലുഹ
تتأثر بالسمات التي اخترناها من مختلف السمات في وورد 2013. فهناك تيمات وهناك نسق. نمكن أي واحد من نمكن أن نختار واحدا منها أي واحد منها. فإذا اخترنا أي واحد منها فهذا الاختيار يؤثر على تنسيق النفس والفقرة ومربع النفس والجدول والمخطط وغيرها. فهذا نمكن أن نطبق هنا نسق. فهذه هي فهذا هو تبويب ديزاين، تبويب التصميم ديزاين تاب. وهذه هي المجموعة نسق تيم. وهذه هي المجموعة نسق. ومن هنا ننقر على هذا السهام الأسفل، ننقر على هذا السهام الأسفل ونختار أي واحد من هذه السمات الموجودة في هذه القائمة. يمكن أن نختار، فهذا هو الأوفيس. وكذلك يمكن أن نختار أي واحد من هذه السمات. فإذا اخترنا هذه السمة، هنا نرى التغيرات في اللون وكذلك في الخط. وإذا اخترنا تيم أوفيس، فهذا تغير الألوان هناك. فهذا المراد بالسمات. وإذا اخترنا هذه السمة أورغانيك، فهذا أيضا تؤثر هناك. وهنا اخترنا التيم أورغانيك، وهنا ندرج أي واحد من الأشكال. فقد رأيتم أن هذا الشكل لونها أخضر، ولون خطها الأخضر، وكذلك ولون التعبئة أيضا أخضر. فإذا هنا يمكن هذا الاختيار من هناك. فهذا الاختيار يؤثر على هذه أيضا. فكذلك كل شيء من الرسومات، وكذلك إذا أدرجنا أي تشارت هنا اخترنا هذه أي واحد من الدن، فهنا هذه هي سمة هذه المخطوطة. وإذا غيرنا تيم هذه المستند، يمكن أن نغير هذه السمة، أن نؤثر تغيير السمات وتغيير الألوان على هذه الكائنات أيضا. فهذا المراد بالسمات. وهذا هو تسهيل جديد في MS Word 2013. والمجموعة الثانية مجموعة تنسيق المستند Document Settings Document Formatting. وهذا أيضا التنسيقات المقدمة، وهذه هي أيضا تنسيقات تتغير بتغير التيمات بتغير النسق. تقدم هذه المجموعة تنسيقات مختلفة للنفس والفقرة، وكذلك تقدم تسهيلا لاختيار لون السمة ونوع الخط وتباعد الفقرات وتأثيرات على الرسومات، وتسهيل لتطبيق التغيرات في السمة كالافتراضي. أي تقدم هذه المجموعة تنسيقات مختلفة different type of formats
تقدمو it presents or it offer مختلفتن سيكت مختلفة different type of formats للنسي for character والفكرة paragraph وكذلك تقدمو تسهيلا it offer of facility لإختيار to choose لون السماء theme color ونوع الخط font type وتباعد الفقرات distance between space between paragraph وتأثيرات على الرسومات effects on arts effects on art وكذلك وتسهيل لتطبيق التغيرات في السماء നമ്മൾ ഇവിടെ നടത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ ചേഞ്ച് അതിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒരു ഡിഫോൾട്ട് ആയിട്ട് സെറ്റ് ചെയ്യാനും പറ്റും എന്നർത്ഥം. അപ്പൊ ഈ പറഞ്ഞത് എന്താ, പാരഗ്രാഫിൽ കളറുകൾ മാറ്റാനും പാരഗ്രാഫിൻ്റെയും അതുപോലെ തന്നെ ഡോക്യുമെൻ്റ് കളർ മാറ്റാന് ഫോണ്ടിൻ്റെത്. അപ്പൊ നമ്മൾ ഒരു തീം സെലക്ട് ചെയ്താൽ ആ തീമിന് നമ്മളൊരു കളറും സെലക്ട് ചെയ്താൽ തീമിന്റെ കളറും സെലക്ട് ചെയ്താൽ അതിനൊരു ഫോണ്ടും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ ആ ഡോക്യുമെന്റിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നതിനൊക്കെ ഒരു സിമ്മെട്രി ഉണ്ടാവും, ഒരു തീം കളർ ഉണ്ടാവും. ഇപ്പൊ ഒരു ബ്ലൂ ടച്ച് ആണെങ്കിൽ അതിനകത്ത് കൊണ്ടുവരുന്ന ചാർട്ടുകൾക്ക് അതിനകത്ത് കൊണ്ടുവരുന്ന മറ്റ് ഗ്രാഫുകൾ അതുപോലെ തന്നെ അതിനകത്ത് വരുന്ന മറ്റ് ആർട്ടിസ്റ്റിക് വർക്കുകൾ പിക്ചറുകൾ അതുപോലെ തന്നെ അഷ്കാലുകൾ ഷേപ്സുകൾ നമ്മൾ എന്തൊക്കെ അതിനകത്ത് ഇൻസേർട്ട് ചെയ്യുന്നോ അതിനൊക്കെ ഒരു സിമ്മെട്രി ആയിട്ടുള്ള അതിൻ്റെ ഒരു തീമാറ്റിക് കളർ ഉണ്ടാവും. ഒരു ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ ടോട്ടലി ബ്ലൂ ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡ് ആണെങ്കിൽ ടോട്ടലി ഗ്രീൻ ഷെയ്ഡ്, അങ്ങനെയുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. ഇപ്പൊ ഇതാണ് ഡോക്യുമെന്റ് ഫോർമാറ്റിംഗ് എന്ന് പറയുന്നത്. ഇത് ഇത്രയും ഡോക്യുമെന്റ് ഫോർമാറ്റിംഗിലുള്ളതാണ്. അപ്പൊ അതിനകത്ത് ഏതൊക്കെ രീതിയിലുള്ള കണ്ടന്റുകളാവാം എന്നിവിടെ ഉണ്ട്. ഇപ്പൊ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുന്നു. ഇങ്ങനെ ടൈപ്പ് ചെയ്ത കാര്യം ഞാനിവിടെ ഒന്ന്, ഇത് നോർമലാണ്, ഇത് ഡോക്യുമെന്റ് സ്റ്റൈല്. അത് കഴിഞ്ഞ് ഇതാണ് തിരഞ്ഞെടുക്കുന്നത്. ഓരോന്നിനും മാറ്റങ്ങൾ ഇവിടെ കാണുന്നുണ്ടാവും. നമ്മളിവിടെ വരുത്തിയ മാറ്റങ്ങൾ അതിനനുസരിച്ച് ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവും. ഇത് ചെറിയ മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ കൊടുക്കുന്നുണ്ടോ ആ മാറ്റങ്ങളൊക്കെ ഇതിനകത്ത് കാണാം. അപ്പൊ ഈ ഒരു രീതിയിൽ അതിനാണ് അവിടെ നമ്മൾ അത് കൊടുത്തത്. പിന്നെ അതുപോലെ ഞാനിപ്പോ ഇവിടെ എന്ത് ചെയ്യുന്നു, നേരത്തെ ഒരു ഷെക്കില് ഒരു ഷെയ്പ്പ് ഇൻസേർട്ട് ചെയ്തതുപോലെ ഞാനിവിടെ ഒരു ഷെയ്പ്പ് ഞാനിവിടെ ഇൻസേർട്ട് ചെയ്യുന്നു. ഈ ഷെയ്പ്പിന് ഈ കളറ് വന്നു അല്ലേ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ് ഈ കളർ എങ്ങനെ വരിക എന്നുള്ളത്. അപ്പൊ ഒരു ഗ്രീൻ ഷെയ്ഡ് വന്നു. ഈ ഗ്രീൻ ഷെയ്ഡിനെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡിസൈനിൽ പോയിട്ട് ഇവിടെ മൊത്തത്തിൽ ഇതിന്റെ കളർ കോമ്പിനേഷൻ വേണമെങ്കിൽ മാറ്റാം. ഇപ്പൊ ഞാൻ ഓഫീസിന്റെ കളറായി, അല്ലെങ്കിൽ ഇതിന്റെ കളറ് കൊടുത്തു, അല്ലെങ്കിൽ യെല്ലോ ഷെയ്ഡിലേക്ക് പോയി, അല്ലെങ്കിൽ ഓറഞ്ചിലേക്ക് കൊടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ കളർ കോമ്പിനേഷനിൽ മാറ്റം വരുത്തി ഉണ്ടോ. കളർ കോമ്പിനേഷനിൽ മാറ്റം വരുത്തി എന്ന് മാത്രമല്ല, ഇപ്പൊ ഇതിവിടെ പാരഗ്രാഫ് ടൈപ്പ് ഇവിടെ ഉണ്ട്. ഈ ഫോണ്ടിലും വേണമെങ്കിൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഫോണ്ടില് കാര്യങ്ങള് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഇപ്പൊ ഞാനിവിടെ ഓരോന്നിലും മാറ്റങ്ങൾ വരുത്തുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇപ്പൊ ഞാനിവിടെ കാലിബറി ആണെങ്കിൽ അറബിയാണ്, കാലിബറി അറബി ഏരിയയിലാണ് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെ മാറ്റങ്ങൾ വരുത്തുന്നുവോ ആ മാറ്റങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇത് ഇംഗ്ലീഷ് ആണെങ്കിൽ കുറച്ചും കൂടെ, ഇംഗ്ലീഷിലാണ് ഞാനിത് ടൈപ്പ് ചെയ്തെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ആ വ്യത്യാസം, ഫോണ്ടിലുള്ള വ്യത്യാസം കുറച്ചും കൂടെ വ്യക്തമാവും. ഇപ്പൊ ഇവിടെ കണ്ടു നിങ്ങൾ, ഇതിനകത്ത് ഞാനിവിടെ ഡിസൈനിൽ പോയിട്ട് ഇവിടെ ഫോണ്ട്, ഞാനിവിടെ ഫോണ്ട് മാറ്റിയെടുക്കുകയാണ്. അപ്പൊ ഈ ഫോണ്ട് മാറ്റിയെടുത്തപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അവിടെയുള്ള മാറ്റങ്ങൾ, ആ ഫോണ്ടിനകത്ത് വരുന്ന മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് എങ്ങനെ മാറ്റം വരുത്തണോ ആ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താൻ പറ്റും കണ്ടോ. അപ്പൊ ഇനി ഇതിനകത്ത് വരുന്ന ഫോണ്ട് ടൈപ്പിംഗ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നതൊക്കെ അതായിരിക്കും. അങ്ങനെ ഈ പാരഗ്രാഫ് സ്പേസിങ്, നമ്മളിവിടെ ഹോമിൽ പോയിട്ട് പാരഗ്രാഫ് സ്പേസിങ് അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ പാരഗ്രാഫ് സ്പേസിങ് അവിടെ കൊടുക്കാതെ ഈ ഒരു ഈ ഡോക്യുമെന്റിന് ടോട്ടലി ഒരു പാരഗ്രാഫ് ഡിസൈനിങ് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാം. നോ പാരഗ്രാഫ് സ്പേസ്, കോമ്പാക്ട്, ടൈറ്റ്, ഓപ്പൺ, റിലാക്സ്ഡ്, ഡബിൾ കണ്ടോ, മാറ്റങ്ങൾ കാണുന്നുണ്ടാവും നിങ്ങൾ. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമുള്ള മാറ്റങ്ങൾ അതിനകത്ത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇഫക്ട്സുകൾ. ഇപ്പൊ ഇഫക്ട്സുകൾ ഞാനിവിടെ ഒരു എണ്ണം ഇവിടെ വരച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഷേപ്പ് ഇവിടെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്ത് വേണമെങ്കിൽ ഞാൻ
ഒരെണ്ണം വരച്ചു വെച്ചു. ഇതിനകത്ത് നമുക്ക് മാറ്റങ്ങൾ വരുത്താം. കണ്ടോ, ഞാനിവിടെ ആ ഈ പിക്ചർ ഞാൻ സെലക്ട് ചെയ്തിട്ടില്ല. ഈ പിക്ചർ സെലക്ട് ചെയ്യാതെ തന്നെ ഇഫക്റ്റിൽ വന്നിട്ട് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാണ് എടുക്കുന്നതെങ്കിൽ ആ മാറ്റം ഇവിടെ കാണാം. ഇനി അതല്ല, ഇതാണ് എടുക്കുന്നതെങ്കിൽ ആ മാറ്റവും ഇവിടെ കാണാം. അപ്പം ഞാനിവിടെ ഇപ്പം ഇതിനകത്ത് കളറ് ഞാൻ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ കളറിന് പകരം ഞാൻ വേറൊരു കളറ് സെലക്ട് ചെയ്തു. ഇപ്പം ഇതാണ് കളറ്, അല്ലെങ്കിൽ ഈ ഒരു വയലറ്റ് കളറാണ്. ഇനിയിപ്പോൾ ഞാനിവിടെ എടുക്കുമ്പോൾ കാണാം ഇവിടെ തീം കളറിൽ മാറ്റം വന്നിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞ് ഞാൻ ഇനി വേറൊന്നാണ് വരക്കുന്നത്. ഇൻസെർട്ടിൽ പോയിട്ട് ഞാൻ വേറൊരു ഷേപ്പ് വരക്കുന്നത്. ആ വേറെ ഷേപ്പ് വരക്കുമ്പോഴും അതിൻ്റെ തീം കളറ് കണ്ടോ, യെല്ലോ ഒരു വയലറ്റ് ഷെയ്ഡിലേക്ക് അതിൻ്റെ തീം കളറ് വന്നു. അപ്പോൾ ഇതിലെ ഈ ഇഫക്റ്റുകളൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു നടത്തും. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് വേണ്ട കാര്യങ്ങൾ. ഇനി ഇതിനെ സെറ്റ് ആസ് ഡിഫോൾട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഡിഫോൾട്ട് സെറ്റിംഗ്സ് ആയി മാറും. ഈ ഡോക്യുമെൻറ്റിന് ഡിഫോൾട്ട് സെറ്റിംഗ്സ് ആയിട്ട് അത് മാറും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം നമ്മളിപ്പോൾ രണ്ട് ഗ്രൂപ്പിലായിട്ട് പഠിച്ചത്. ഒന്ന് തീം. തീം എന്തിനാണ് സെലക്ട് ചെയ്യുന്നത്? നമ്മളുടെ ഡോക്യുമെൻറ്റിന് ടോട്ടലി ഒരു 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 സിമ്മെട്രി അല്ലേ, അതിൻ്റെ ഒരു ഒരു ചേർച്ച എന്ന് പറയില്ലേ, അതിൻ്റെ ഒരു ചേർച്ച, കോർവ ചേർച്ച എന്നൊക്കെ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് തീം ഒക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു കളർ പ്രിൻ്റ് ആണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ അതിൽ വരുന്ന പാരഗ്രാഫുകൾക്കൊക്കെ ഒരേ സ്റ്റൈല്, ടൈറ്റിലുകൾക്ക് ഒരേ സ്റ്റൈല്, അതിൽ വരുന്ന ആർട്ടിസ്റ്റിക് വർക്കുകൾക്ക് ഒരേ സ്റ്റൈല്, അങ്ങനെ വരുമ്പോൾ ഒരു സിമ്മെട്രി അതിന് കിട്ടും. അങ്ങനെ കളറുകൾ ചേഞ്ച് ചെയ്യാനൊക്കെ ഉള്ളതാണ് നമ്മൾ പിന്നെ ഇവിടെ പഠിച്ചത്. ഇനി അടുത്തത് ഇതിനകത്ത് പഠിക്കാനുള്ളത് മജ്മുഅത്തു ഖൽഫിയത്ത് സഫ എന്ന് പറയും. മജ്മുഅത്തു ഖൽഫിയത്ത് സഫ എന്ന് പറയും, പേജ് ബാക്ക്ഗ്രൗണ്ട് എന്നാണ് പറയാം. ഇപ്പം മജ്മുഅത്തു ഖൽഫിയത്ത് സഫ പേജ് ബാക്ക്ഗ്രൗണ്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിയ മജ്മുഅത്തുൻ തുഖദ്ദിമു അൽ അദവാതി ലി തൻസീഖി ഖൽഫിയത്തി സഫ ഔ സഫഹത്തിൽ മുസ്തനദ് ബി തത്ബീഖി അലാമത്ത് മായിയ വാട്ടർമാർക്ക് അപ്ലിക്കേഷൻ വ ലൗനു സഫ പേജ് കളർ വ ഹുദൂദു സഫ പേജ് ബോർഡർ. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്. എന്തൊക്കെയാണ്? ഹിയ മജ്മുഅത്തുൻ തുഖദ്ദിമു അൽ അദവാത്, ഇറ്റ് പ്രസന്റ് ഇറ്റ് ഓഫർ tools to settings of backgrounds of page or pages. വദാലിക്ക ബി തത്ബീഖി അലാമ മായിയ വാട്ടർമാർക്ക് അപ്ലിക്കേഷനിലൂടെ, വലൗനു സഫ പേജ് കളർ അപ്ലിക്കേഷനിലൂടെ, വഹുദൂദി സഫ പേജ് ബോർഡർ അപ്ലിക്കേഷനിലൂടെ. അപ്പം എന്താണ് അലാമ മായിയ? വാട്ടർമാർക്ക് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു പിന്നെ യൂണിവേഴ്സിറ്റി പേപ്പറിൽ കണ്ടിട്ടില്ലേ, ആൻസർ സ്ക്രിപ്റ്റിൽ കണ്ടിട്ടുണ്ടാവും. യൂണിവേഴ്സിറ്റിയുടെ എംബ്ലം പേരും വളരെ നേർത്ത കളറിൽ ഒരു ഷെയ്ഡ് രീതിയിൽ, അല്ലെങ്കിൽ ഒരു ഗ്രേ കളറിൽ വളരെ നേർത്ത് അവിടെ കാണാൻ പറ്റും. അങ്ങനെ സെറ്റ് ചെയ്യുന്നതിനാണ് എല്ലാ പേജിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിനെ സെറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, അൽ അലാമ മായിയ എന്ന് പറയുന്നത്. അല്ല, അലാമ മായിയ ഹിയ നസ്സുൻ ഔ സുവറുൻ, അതൊരു പിക്ചറാവാം, പിക്ചറുകളാവാം, അതല്ലെങ്കിൽ ടെക്സ്റ്റ് ആവാം. തെളറു ഖൽഫ നസ്സിൽ മുസ്തനദ്, ഡോക്യുമെന്റിന്റെ ടെക്സ്റ്റിന് ബേക്കിലാണ് അത് വരിക. വൽ ഖുത്വാത്തു, അതിനുള്ള സ്റ്റെപ്സുകൾ. ഫി തബ്വീബി തസ്മീം ഡിസൈൻ എന്ന ടാബിൽ പോയിട്ട് വഫിൽ മജ്മുഅ ഖൽഫിയത്ത് സഫ പേജ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ പോയിട്ട് നെൻഗുറു ഫൗക അലാമ മായിയ വാട്ടർമാർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നഖ്താർ വാഹിദം മിനൽ ഖിയാറാത്ത്, ഏതെങ്കിലും ഒരു ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കുക. ഔ നൻഗുറു ഫൗക അലാമ മായിയ മുഖസ്സസ, അല്ലെങ്കിൽ കസ്റ്റം വാട്ടർമാർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കസ്റ്റം വാട്ടർമാർക്ക് ക്ലിക്ക് ചെയ്യുന്ന എന്തിനാണ്? ലി തഹ്സീസിൽ അലാമ പേജ്, നമുക്ക് നമ്മളുടേതായ ടെക്സ്റ്റ് കൊടുക്കാൻ വേണ്ടി. ഇപ്പൊ ടി എം ജി എന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അപ്പൊ എല്ലാ പേജിലും ടി എം ജി എന്ന് വരും. അങ്ങനെ വരാൻ വേണ്ടിയിട്ടും ചെയ്യാം. യുദ്ധ മുറബ ഇവാർലി അലാമത്തിൽ മായിയ, അങ്ങനെ നമ്മൾ കസ്റ്റം വാട്ടർമാർക്ക് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു മെസ്സേജ് ബോക്സ് വരും, അവിടെ നമുക്ക് കണ്ടന്റ് ടൈപ്പ് ചെയ്യാം. നുഹദ്ദിദ് സൂറത്തിൽ അലാമൽ മായിയ, വാട്ടർമാർക്കിന് വേണ്ട പിക്ചറാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് കൊടുക്കാം. ലീദറാജി സൂറത്ത് അലാമത്ത് മായിയ ഫിസഫ, ഇപ്പം നമ്മളുടെ പേജിൽ നമ്മളുടെ നമ്മളുടെ കോളേജിൻ്റെ ഒരു എംബ്ലമാണ് എല്ലാ പേജിലും വരണ്ടെങ്കിൽ നമ്മൾ ആ പിക്ചർ എടുത്തുകൊണ്ട് കൊടുക്കാം. ആ നുഹദ്ദിദ് നെസ്സിൽ അലാമ മായിയ, അല്ലെങ്കിൽ ടെക്സ്റ്റ് വാട്ടർമാർക്കിൻ്റെ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ലീദറാജി നെസ് മുഹസ്സസ് കലാമ മായിയ, അല്ല കോളേജിൻ്റെ പേരാണ് വരേണ്ടതെങ്കിൽ അത് നമ്മൾ കൊടുക്കുക. നെക്തുബ് നെസ്ഫി മുറബായ് നെസ്, എന്നിട്ട് നമ്മൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുക. വനഖ്താർ നോവൽ ഖത്ത്, ഏത് ടൈപ്പ് ഫോണ്ട് വേണം, ലോനിൽ ഖത്ത് കളർ ഏത് വേണം, ഹജ്മുൽ ഖത്ത് സൈസ് എത്ര വേണം എന്നൊക്കെ അവിടെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നെൻഗുറു ഫൗക്ക മുവാഫ, എന്നിട്ട് ഓക്കെ ടൈപ്പ് ഓക്കെ അടിക്കുക. വലി ഇസാലത്തെ അലാമ മായിയ മിൻ ഖൽഫിയത്ത് സഫ, പേജിൽ നിന്ന് നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, വാട്ടർമാർക്ക് ഒഴിവാക്കണമെങ്കിൽ, നഖ്താർ മിൽ കായ്മത്തിൽ മുഖ്തസറ അലി അലാമ മായിയ ഇസാലത്തിൽ അലാമൽ മായിയ, അവിടെ വാട്ടർമാർക്കിന്റെ മെസ്സേജ് ബോക്സിൽ അവിടെ മെനുവിൽ എന്തുണ്ടാവും,
remove watermark എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും അതിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ വാട്ടർമാർക്ക് പോകും ഞാൻ പുതിയ പേജ് എടുത്തു ഈ പുതിയ പേജ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു വാട്ടർമാർക്ക് സെറ്റ് ചെയ്യണം അപ്പോൾ ഡിസൈനിൽ പോകുന്നു പേജ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ഖൽഫിയത്ത് സഫ എന്ന് പറയുന്ന മജ്മുഅയിൽ വന്നു വാട്ടർമാർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു അപ്പോൾ വാട്ടർമാർക്ക് എന്നതിൽ ഇവിടെ കോൺഫിഡൻഷ്യൽ ഉണ്ട് കോൺഫിഡൻഷ്യൽ ഇങ്ങനെ ഉണ്ട് ഡോണ്ട് കോപ്പി ഡോണ്ട് കോപ്പി ഇങ്ങനെ ഹൊറിസോണ്ടൽ ആയിട്ട് വെർട്ടിക്കലായിട്ടോ അല്ലെങ്കിൽ ഡയഗണലായിട്ട് ഇങ്ങനെ ഡയഗണലായിട്ട് വരാം അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് വെർട്ടിക്കലായിട്ട് വരാം ഇത് ഏത് വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം ഇനി അതല്ല കസ്റ്റം വാട്ടർമാർക്കിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ കസ്റ്റം വാട്ടർമാർക്ക് കൊടുക്കാം ഇപ്പം ഞാനിതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കോൺഫിഡൻഷ്യൽ എന്ന് ഇവിടെ വരും ഇതുണ്ടോ കോൺഫിഡൻഷ്യൽ എന്ന് ഇവിടെ കാണാൻ പറ്റും ഇതാണ് ഇവിടെ കോൺഫിഡൻഷ്യൽ എന്നുള്ളത് ഇനി തിരിച്ച് നമുക്കത് ഒഴിവാക്കണമെങ്കിൽ റിമൂവ് കൊടുത്താൽ അത് പോയി ഇനി നമുക്ക് കസ്റ്റം വാട്ടർമാർക്കാണ് വേണ്ടെങ്കിൽ കസ്റ്റം വാട്ടർമാർക്കിൽ ക്ലിക്ക് ചെയ്യാം അപ്പോൾ അതിൻ്റെ ഒരു മെസ്സേജ് ബോക്സ് ഇവിടെ വരും ഇവിടെ നോ വാട്ടർമാർക്ക് എന്നാണ് ഉള്ളത് അതിന് പകരം പിക്ചർ വാട്ടർമാർക്ക് എന്ന് കൊടുക്കുക പിക്ചർ വാട്ടർമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒരു പിക്ചർ ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഇവിടുന്ന് ഏതെങ്കിലും ഒരു പിക്ചർ ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പിക്ചർ ഇവിടുന്ന് തിരഞ്ഞെടുത്തു കോളേജിൻ്റെ ഒരു പിക്ചറാണ് തിരഞ്ഞെടുത്തെങ്കിൽ അവിടെ പിക്ചർ കൊടുക്കാം സ്കെയില് ഓട്ടോ എന്ന് കൊടുക്കാം എന്നിട്ട് ശരി വാഷൗട്ട് കൊടുക്കണം വാഷൗട്ട് കൊടുത്തെങ്കിൽ ആ പിക്ചർ അതിനങ്ങനത്തെ ആ രീതിയിൽ വരുള്ളൂ പിക്ചർ വാഷൗട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ വരിക എന്നുള്ളത് ആദ്യം നോക്കാം ഇപ്പം ഞാനിവിടെ അപ്ലൈ കൊടുത്തു അപ്ലൈ കൊടുത്തപ്പോൾ അത് വാട്ടർമാർക്കായിട്ട് ഇവിടെ സെൻറ്ററിൽ കാണാം അല്ലേ ഇപ്പോൾ വാട്ടർമാർക്ക് ഞാൻ വാഷൗട്ട് കൊടുത്തിട്ടില്ല ഇനി നമുക്കതിനെ വാട്ടർമാർക്ക് നമുക്ക് ഇതിനെ കസ്റ്റം ചെയ്യാം ഇവിടെ പിക്ചറാണ് ഇവിടെ പിക്ചറിൽ എക്സിസ്റ്റിംഗ് വാട്ടർമാർക്ക് ഇവിടെ പിക്ചർ ഉണ്ട് അതിൽ നമ്മൾ വർക്ക് ഓഫ് ലൈന് കൊടുത്തെങ്ങാണ്ട് ഇവിടെ പിക്ചർ സെലക്ട് ചെയ്തു എന്നതിന് ശേഷം ഇവിടെ വാഷൗട്ട് കൊടുക്കുന്നു അപ്പോൾ വാഷൗട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കളർ വ്യത്യാസമാവുന്നത് കാണാം അപ്പോൾ വാഷൗട്ടിൽ കാണുന്നുണ്ടാവും നിങ്ങളിവിടെ അതിനെ വാഷൗട്ട് ചെയ്തു വളരെ നേർത്ത കളറായി മാറി അപ്പോൾ ഇതിനെയാണ് നമ്മൾ കൊടുക്കുന്നത് ഇനി നമുക്ക് അതല്ല ടെക്സ്റ്റാണ് വേണ്ടതെങ്കിൽ എന്ത് കൊടുക്കാം ഏത് ഭാഷയിൽ വേണമെന്നുള്ളത് കൊടുക്കാം മലയാളമാണെങ്കിൽ മലയാളം അറബി ആണെങ്കിൽ അറബി ഇപ്പോൾ ഇവിടെ അറബി ആണെങ്കിൽ അറബി കൊടുക്കാം ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കാം ഏത് വേണമെങ്കിലും കൊടുക്കാം അപ്പോൾ നമ്മളിവിടെ തുഞ്ചൻ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ തുഞ്ചൻ എന്ന് ടൈപ്പ് ചെയ്യാം എന്ന് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ കളറ് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ കളർ നമുക്ക് കൊടുക്കാം സൈസ് വേണമെങ്കിൽ സൈസ് എത്രയെന്നുള്ള ഓട്ടോ എന്നുള്ളത് ഉണ്ടാവും കൂടുതൽ സൈസ് വേണമെങ്കിൽ കൂടുതൽ സൈസ് കൊടുക്കണേ കൊടുക്കാം അപ്പോൾ ഞാനിവിടെ ഓട്ടോ എന്നുള്ള തന്നെ കൊടുത്തു ഡയഗണൽ വേണോ ഹൊറിസോണ്ടൽ വേണോ ഞാൻ ഡയഗണൽ കൊടുത്തു അപ്ലൈ കൊടുത്തു അപ്പോൾ ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ക്ലോസ് കൊടുത്താൽ ഞാൻ ഇവിടെ തുഞ്ചന് എന്ന് കാണാം ഈ രീതിയിൽ നമുക്കിവിടെ വാട്ടർമാർക്ക് എന്ത് ചെയ്യാം കൊടുക്കാൻ പറ്റും അപ്പോൾ ഇവിടെ കസ്റ്റം വാട്ടർമാർക്കിൽ പോകുന്നു ആവശ്യമായ രീതിയിൽ നമുക്ക് എന്താണ് വേണ്ടതെങ്കിൽ കൊടുക്കാം അല്ലെങ്കിൽ നോ വാട്ടർമാർക്ക് കൊടുത്തു അപ്ലൈ കൊടുത്തു അത് ക്ലോസായി അത് ഒഴിവായി ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് ഇപ്പോൾ റിമൂവ് വാട്ടർമാർക്ക് ഞാൻ കാണിച്ചു തന്നതാണ് ഇതാണ് വാട്ടർമാർക്ക് കൊടുക്കുക എന്നുള്ള പരിപാടി അടുത്തൊരു രീതി നമുക്കതിൽ പഠിക്കാനുള്ളത് ലൗനു സഫാണ് പേജ് കളറാണ് അത് പേജിന് ടോട്ടലി കളർ മാറ്റാനുള്ളതാണ് ലൗനു സഫ പേജ് കളർ ലിത്തുബിക്ക് ലൗനുൽ ഖൽഫിയത്തിൽ സഫ പേജിന് ബാക്ക്ഗ്രൗണ്ടിന് കളർ കൊടുക്കാനാണ് തഗീർ ലൗനു സഫ നിലവിലുള്ള പേജിന് കളർ ഉണ്ടെങ്കിൽ അത് മാറ്റാനാണ് നെത്തുബുൽ ഖുത്വാത്ത് താലിയ താഴെ പറയുന്ന സ്റ്റെപ്സ് നമ്മൾ ചെയ്യാം ഫി തബുവീബ് തസ്മീം തസ്മീം എന്നുള്ള എഡിറ്റ് എന്നുള്ള ടാബിൽ പോയിട്ട് ഡിസൈൻ എന്ന ടാബിൽ പോയിട്ട് വഫിൽ മജ്മുഅ ഖൽഫിയത്തു സഫ പേജ് ബാക്ക്ഗ്രൗണ്ട് എന്നതിൽ പോയിട്ട് നൻകുറു ഫൗക്ക ലൗനു സഫ പേജ് കളർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു പത്തലറു കായ്മത്ത് മുഖ്തസറ ലൗനു സഫ പേജിന് പേജ് കളറിനുള്ള ഒരു ഷോർട്ട് ആയിട്ടുള്ള മെനു അവിടെ വരും ഫൻ അഖ്താറു വാഹിദ മിൻ അൽവാനി സിമ്മാത്തി അതിൽ ഏതെങ്കിലും ഒരു തീം കളർ നമ്മൾ തിരഞ്ഞെടുക്കും ഔ മിൻ അൽവാനി കിയാസിയ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് കളർ തിരഞ്ഞെടുക്കും ഔ ബില ലൗന് ഇതാ നുരീദ് ഇസാലത്ത് ലൗനു സഫ പേജിന് കളർ ഉണ്ടെങ്കിൽ കളർ ഒഴിവാക്കാനാണെങ്കിൽ നോ കളർ എന്നുള്ളത് കൊടുക്കുക ബില ലൗന് എന്നുള്ളത് കൊടുക്കുക ഔ അൽവാൻ ഇലാഫിയ അല്ലെങ്കിൽ അഡീഷണൽ കളേഴ്സ് മോർ കളേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക ലി ഇഖ്തിയാരി മസീദ് മിനൽ അൽവാൻ നമുക്ക് നിലവിൽ ആ ലിസ്റ്റിലുള്ള കളർ പോരാ വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി മോർ കളേഴ്സിൽ ക്ലിക്ക് ചെയ്യുക ഔ തഹ്സീറാത്ത് തഅബിയ അല്ലെങ്കിൽ ഫിൽ എഫക്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും അത് എന്തിനാണ് ഇതാൻ ഉരീദു തത്ബീക്ക ലൗനു തദറജ് ഗ്രേഡിയന്റ് കളർ അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ മാദ അല്ലെങ്കിൽ അത് നക്കഷ് നമുക്ക് പിന്നെ പിക്ചർ മാദത്ത് നക്കഷ് എന്നൊക്കെ പറയുന്ന ടെക്സ്റ്ററോ അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്തുക്കളോ ഔ സൂറത്തിൻ അല്ലെങ്കിൽ പിക്ചർ ഖൽഫിയ സഫ
പേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പിക്ചറോ അല്ലെങ്കിൽ പിന്നെ മറ്റ് ഡിസൈനുകൾ ഏതെങ്കിലുമോ വേണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഫിൽ എഫക്ട്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വമിൻ മുറബായിൽ ഹിവാർലി തഴ്സീറാത്തി താഴ്ബിയ, അങ്ങനെ നമ്മൾ ഫിൽ എഫക്ട്സ് എന്നുള്ളതിൽ കൊടുത്താൽ അവിടെ ആ മെസ്സേജ് ബോക്സ് വരും. അതിന് നമുക്ക് നുംകിന നുതബിക്ക ലൗന തദറിജ് ഗ്രേഡിയന്റ് എടുക്കാം, അവിൽ മാത ടെക്സ്റ്റർ എടുക്കാം, അവിൻ നക്ഷു പാറ്റേൺ എടുക്കാം, അവിൽ സൂറ അല്ലെങ്കിൽ പിക്ചേഴ്സ് എടുക്കാം, ഇതിലേതു വേണമെങ്കിലും എടുക്കാം. അതൊക്കെ ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. വൈൻ ദ ഇഖ്തിയാറി സൂറ, നമ്മൾ പിക്ചറാണ് എടുക്കുന്നതെങ്കിൽ അലൈന നുഹദിദ മൗലയ സൂറത്തി ഫിൽ മുജല്ലദ്, നമ്മൾ പിക്ചർ എടുക്കുന്നതെങ്കിൽ ആ പിക്ചർ ഏത് ഫോൾഡറിലാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് നൻഗുറു ഫൗക്ക മുവാഫക്, എന്നിട്ട് ഓക്കെ എന്നുള്ള ടൈപ്പ് ചെയ്യാം. അപ്പൊ അതിവിടെ നമുക്ക് ചെയ്ത് കാണിക്കാം. ഈ ഒരു പേജിന് നമുക്ക് പേജ് കളർ കൊടുക്കാം. ഇപ്പൊ പേജ് കളർ കൊടുക്കുമ്പോൾ ഇവിടെ തീം കളർ ഇവിടെ വന്നു, ഇതാണ്. പിന്നെ സ്റ്റാൻഡേർഡ് കളർ എന്ന് പറയുന്നത്, പിന്നെ നോ കളറാണ്. ഇതിലേതെങ്കിലും കളർ വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം, ടോട്ടലി കളർ ആ കളറിലേക്ക് വരും. നോ കളർ ആണെങ്കിൽ ഒരു കളറും വരില്ല. മോർ കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കൊടുക്കാം. മോർ കളറിൽ കസ്റ്റം കളർ നമുക്കാണെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡാർക്ക്നെസ്സും ലൈറ്റ്നെസ്സും ഒക്കെ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നാണ്ട് അതിൻ്റെ ഡാർക്ക്നെസ്സും ലൈറ്റ്നെസ്സും ഒക്കെ നമുക്ക് തീരുമാനിച്ചാണ്ട് ഇങ്ങനെ കളർ കൊടുക്കണമെങ്കിൽ ഓക്കെ കൊടുത്താൽ ആ കളറിൽ അവിടെ വരും. അപ്പോൾ കണ്ടോ, ഇത് തീം കളർ നമ്മൾ മാറ്റി, നമ്മൾക്ക് എന്തായി, നമ്മളുടേതായ ഒരു റീസെൻ്റ് കളർ നമ്മൾ തിരഞ്ഞെടുത്തു. അതാണ് മോർ കളറിൽ വരുന്നത്. ഇനി അത് കഴിഞ്ഞാൽ ഫിൽ ഇഫക്ട്സ് ഉണ്ടാവും. ഫിൽ ഇഫക്ട്സ് എന്ന് പറയുന്നത് ഗ്രേഡിയൻ്റ് കളർ കൊടുക്കാം. അതിൽ വൺ കളർ ആവാം. വൺ കളർ ആവുമ്പോൾ ഈ രീതിയിലാണ് വരിക. വൺ കളറിൽ ഈ രീതിയിൽ ഗ്രേഡിയൻ്റ് വരും. അത് ഹൊറിസോണ്ടൽ വേണോ വെർട്ടിക്കൽ വേണോ ഡയഗണൽ വേണോ എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാം. ടു കളേഴ്സ് ആവാം. ടു കളേഴ്സ് ആവുമ്പോൾ നമുക്ക് വേറെ കളറും കൂടെ മിക്സ് ചെയ്യാം. അതിനകത്ത് വേറെ കളറും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു രീതിയിലേക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു കളറാണ് കൊടുക്കണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കളർ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കളറിൽ നമുക്ക് ഫിൽ എഫക്ട്സിൽ അങ്ങനെ വേറെയും കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇത് ടു കളറിൽ കൊടുക്കുന്ന ഗ്രേഡിയന്റിന്റെ ഓപ്ഷനാണ് പറഞ്ഞത്. പിന്നെ ടെക്സ്റ്ററാണ്. ഇതിലേതെങ്കിലും ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെങ്കിൽ നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ പേജ് ആ കളറിലേക്ക് വന്നു. അപ്പൊ അതിന്റെ ടെക്സ്റ്ററിലേക്ക് വന്നു. ഇനി ടെക്സ്റ്റർ അല്ല, പാറ്റേൺ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് ഇവിടുന്ന് പാറ്റേണിൽ ഇതിലേത് പാറ്റേൺ വേണം എന്നുള്ളത് തീരുമാനിച്ചിട്ട് കണ്ടോ കളർ നമുക്ക് മാറ്റാം. ഫോർഗ്രൗണ്ട് കളറ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറ്, എന്നിട്ട് അതിലേത് വേണം എന്ന് തീരുമാനിക്കാം. എന്നിട്ട് തീരുമാനിച്ചിട്ട് നമ്മളിതിൽ ഏത് പാറ്റേൺ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് തിരഞ്ഞെടുത്തിട്ട് ഓക്കെ കൊടുക്കാം. അപ്പോൾ കണ്ടോ ആ പാറ്റേൺ അവിടെ വന്നു, ഈ പാറ്റേണിൽ അവിടെ ആ ചിത്രം വന്നു. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ പാറ്റേണിൽ മാറ്റം വരുത്തി ചെയ്യാം. ഇനി ഇതല്ല പിക്ചറാണ് വേണ്ടതെങ്കിൽ നമുക്ക് പിക്ചർ തിരഞ്ഞെടുക്കാം. എന്നിട്ട് സെലക്ട് പിക്ചർ പോവുക, വർക്ക് ഓഫ്ലൈനിൽ പോയിട്ട് ഇതിലേതെങ്കിലും ഒന്നാണ് വേണ്ടെങ്കിൽ ഒരു പിക്ചർ കൊടുക്കുക, ഓക്കെ കൊടുത്തു, ആ പിക്ചർ അവിടെ വന്നു. കണ്ടോ ഇത് ആ പിക്ചർ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് വന്നു. നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇതിൽ ടൈപ്പ് ചെയ്യാം, ഇവിടെ പ്രശ്നമൊന്നുമില്ല. കണ്ടോ ഇവിടെ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ മലയാളമാണ് സെലക്ട് ചെയ്തിരുന്നത് കൊണ്ട് മലയാളം വരുന്നത് കാണുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് പുറത്തുതന്നെ ടൈപ്പ് ചെയ്ത് ഇങ്ങനെ പോവാം. കണ്ടോ ഒരു പ്രശ്നമില്ല. ബാക്കിൽ ഈ ഒരു കാര്യം ഉണ്ടാവുമെന്ന് മാത്രം, ബാക്ക്ഗ്രൗണ്ട് ആ രീതിയിൽ നമുക്ക് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ പേജ് കളർ ഡിസൈനിൽ നമ്മൾ പേജ് കളറാണ് ഇപ്പോൾ പഠിച്ചത്. പേജ് കളറിൽ ഈ ഫിൽ ഇഫക്ട്സ് കാര്യങ്ങൾ വരെ പഠിച്ചു. ഇനി അടുത്തൊരു കാര്യം കൂടെ അതിനകത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഹുദൂദു സഫ, പേജ് ബോർഡർ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ഹുദൂദു സഫ, പേജ് ബോർഡർ. നുംകിനു ബിഹാദ തസ്ഹീലി, ഇതിലൂടെ നമുക്ക് കഴിയും തത്ബീഖൽ ഹുദൂദി ലിന്നസിൽ മുഹദ്ദസ്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ടെക്സ്റ്റിന് നമുക്ക് ബോർഡറുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഔലി സഫത്തി ബ്യാക്മലി, അല്ലെങ്കിൽ പേജിന് മൊത്തത്തിൽ ബോർഡർ കൊടുക്കാം. വ തദ്ലീലി നസ്സി, നസ്സിന് നമുക്ക് ഷെയ്ഡിങ്ങും കൊടുക്കാം. വൽ ഖുത്വാത്തു, ഇതിനുള്ള സ്റ്റെപ്സ് തബ്വീബ് തസ്മീമിൽ പോവുക, ഡിസൈനിൽ പോവുക, ഫിൽ മജ്മുഅത്തി ഖൽഫിയത്തി സഫ, പേജ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഗ്രൂപ്പിൽ പോവുക, നൻഗുറു ഫൗക ഹുദൂദു സഫ, പേജ് ബാക്ക്ഗ്രൗണ്ടില് പേജ് ബോർഡേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഫയദറു മുറബ ഹിവാർ ലി ഹുദൂദി സഫ, അപ്പോൾ പേജ് ബോർഡറിന്റെ ഒരു മെസ്സേജ് ബോക്സ് വരും. വഫി തബ്വീബി ഹുദൂദ്, അവിടെ ബോർഡർ എന്നുള്ള ടാബ് ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. നുംകിന നുതബിക അഹദ അൻമാത്തിൽ ഹുദൂദിൽ നസ്സിൽ മുഹദ്ദദ്, അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ടെക്സ്റ്റിന് വേണ്ടി നമുക്കൊരു ബോർഡർ കൊടുക്കാൻ പറ്റും. അവിൽ ഫിക്റ അൽ മുഹദ്ദദ, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള പാരഗ്രാഫിന് നമുക്ക് ബോർഡർ കൊടുക്കാം. വഫി തബ്വീബി ഹദ് സഫ, ഇനി അവിടെ പേജ് ബോർഡർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ പോയിട്ട് നുംകിന നുതബിക അഹദ അൻമാത്തിൽ ഹുദൂദി ലിസഫത്തി ബിഅക്മലിഹ, പേജിന് മൊത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കൊടുക്കാൻ പറ്റും, ബോർഡർ കൊടുക്കാൻ പറ്റും. വഹുന ഇഖ്തിയാറത്ത് കസീറ ഫി തഹദീദി നൗഇൽ ഹദ്, ഏത് ടൈപ്പിലുള്ള ബോർഡർ വേണം നമുക്ക് തിരഞ്ഞെടുക്കാം.
വലവുനിൽ ഹദ് ഏത് കളർ വേണം വഹജ്മുൽ ഹദ് അതിൻ്റെ ബോർഡറിൻ്റെ സൈസ് എത്ര എന്നൊക്കെ കൊടുക്കാം വഹുന ഫുർസത്തുൻ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് ലി തുത്ബീക്കിൽ ഹദ്ദിൽ മുസഹ്റഫ് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ബോർഡർ നമുക്ക് കൊടുക്കാം ലി സഫ ബി ഇഖ്തിയാരി വാഹിദ് മിനൽ ഹുദൂദി ഫി ഖായിമത്തി തഹ്ത റസ്മി സൂറ റസ്മ് ആർട്ട് ഓർ പിക്ചർ എന്നുള്ളതിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ബോർഡറും കൊടുക്കാം അപ്പം അതെങ്ങനെ ബോർഡർ പേജ് കൊടുക്കൽ പേജിന് ബോർഡർ കൊടുക്കൽ എന്നുള്ളതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ഇപ്പം ഞാനിവിടെ പുതിയ പേജ് നമ്പർ പേജ് എടുത്തു ഇവിടെ പോകുന്നു അതിനകത്ത് ഡിസൈനിൽ പോയിട്ട് പേജ് ബോർഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു ഇപ്പോൾ പേജ് ബോർഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നണ്ണുണ്ട് ഇവിടെ ബോക്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും ഷാഡോ ഉള്ള പേജ് ബോർഡർ കൊടുക്കാം 3D ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം കസ്റ്റം ബോർഡർ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം അപ്പോൾ അതിനെ തന്നെ ഇതിൽ ഏത് ടൈപ്പ് വേണം ഇതിൻ്റെ സൈസ് ഏത് വേണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം അങ്ങനെ കളറ് മാറ്റി കൊടുക്കുന്നു ആ കളറ് മാറ്റി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു ഓക്കെ കൊടുക്കുന്നു അപ്പോൾ ആ ഇതാണ് ഇവിടെ കളറ് മാറിങ്ങാണ്ടുള്ളത് വന്നത് ഇങ്ങനെ ബോർഡർ നമുക്ക് സെലക്ട് ചെയ്യാം ഈ ബോർഡർ നമുക്ക് ഏത് രീതിയിൽ വേണം എന്നുള്ളത് തിരഞ്ഞെടുക്കാം എന്ന് പറഞ്ഞു അപ്പോൾ ഇതിൽ വ്യത്യസ്ത രീതിയിലുള്ള ബോർഡർ ഉണ്ട് പേജ് ബോർഡറിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ പേജ് ബോർഡറിൽ തന്നെ നമുക്ക് പേജിന് മൊത്തത്തിൽ ഇങ്ങനെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും ഇപ്പോൾ ഇതിൽ ഏത് ടൈപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിൽ ഏത് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ് വേണ്ടതെങ്കിൽ നമുക്കത് കൊടുക്കാം അപ്പോൾ ഞാൻ ഇതാണ് ഇവിടെ കൊടുക്കുന്നത് അപ്പോൾ അതിനിവിടെ കാണാൻ പറ്റും ഇതിൻ്റെ കളറ് നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതാണ് ആ പേജ് ബോർഡറിൽ അതിൻ്റെ കളറ് ഇത് മാറി ഇതിന് വേറെ ഒരു നീല കളറാണ് കൊടുക്കുന്നതെങ്കിൽ ആ നീല കളർ ഇവിടെ വരും കേട്ടോ ഈ ഒരു രീതിയിൽ നമുക്കതിനെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും ഇതാണ് പേജിന് ബോർഡർ എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ ബോർഡർ എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റിന് ബോർഡർ കൊടുക്കുന്നതാണ് അപ്പോൾ ടെക്സ്റ്റിന് ബോർഡർ കൊടുക്കണമെങ്കിൽ നമ്മൾ ടെക്സ്റ്റുള്ള ഒരു കണ്ടന്റ് എടുക്കണം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ടെക്സ്റ്റിനെ നമ്മൾ സെലക്ട് ചെയ്തു ഈ ടെക്സ്റ്റിനെ സെലക്ട് ചെയ്തിട്ട് ബോർഡർ ഷെയ്ഡിങ് ബോർഡേഴ്സ് എന്ന് കൊടുക്കുകയാണ് സാധാരണ ഒരു ബോക്സ് എന്നുള്ള ബോർഡർ കൊടുത്താൽ ആ ബോർഡർ അവിടെ വന്നു കണ്ടോ ഈ ടെക്സ്റ്റിന് മാത്രമായിട്ട് ആ ബോർഡർ അവിടെ വരും അതാണ് പേജ് ബോർഡറിൽ തന്നെ ഇവിടെ ബോർഡേഴ്സ് ഉണ്ടാവും അപ്പോൾ ബോർഡേഴ്സിൽ നമ്മൾ വേറെ രീതിയിൽ കാണിച്ചു അതുപോലെ തന്നെ പേജ് ബോർഡർ പറഞ്ഞു ഇതൻ പേജിന് ഷെയ്ഡിങ് കൊടുക്കാം പേജിൻ്റെ ഷെയ്ഡിങ് പറഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ സെലക്ട് ചെയ്ത ഒരു കാര്യത്തിന് വേണമെങ്കിൽ ഷെയ്ഡിങ് കൊടുക്കാം ഇപ്പോൾ ഈ തിരഞ്ഞെടുത്തിട്ടുള്ള ഞാൻ ഈ സെലക്ട് ചെയ്തൊരു ഏരിയ ഉണ്ടാവും ഈ സെലക്ട് ചെയ്ത ഏരിയക്ക് മാത്രം നമുക്ക് ഷെയ്ഡിങ് കൊടുക്കാം ഇപ്പോൾ ഞാനിവിടെ ഒരു ഷെയ്ഡിങ് കൊടുത്തിട്ടില്ല പകരം ഞാൻ ഒരു ചെറിയ ഷെയ്ഡിങ് കൊടുക്കുന്നു അപ്പോൾ കണ്ടോ അതിനവിടെ ആ ഷെയ്ഡിങ് വന്നു ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും ഇതിനാണ് പേജ് കളറ് പേജ് ബോർഡർ എന്നൊക്കെ നമ്മൾ പഠിച്ചത് ഇപ്പോൾ വാട്ടർ മാർക്ക് കാര്യങ്ങൾ പഠിച്ചു ഇന്ന് മൊത്തത്തിൽ നമ്മൾ പഠിച്ചത് ഒരു ഡോക്യുമെൻറ്റിൻ്റെ ആകത്തുക പിക്ചറിനെ ആകത്തുക അതിൻ്റെ കാഴ്ചയെ എങ്ങനെ ഭംഗിയാക്കാം എന്നതാണ് ഇന്നത്തെ പ്രധാന ചർച്ച അതായത് പേജിനെ ബേസ് ചെയ്തിട്ടാണ് ഡോക്യുമെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് അതിൽ തീമിനെ പറഞ്ഞു തീമും തീമിൻ്റെ കളറും തിരഞ്ഞെടുക്കുന്നതിനെ പറഞ്ഞു ഇവിടുന്ന് കളറ് തിരഞ്ഞെടുക്കാൻ പറ്റും കളറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം ഈ ഫോണ്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള ഫോണ്ട് വേണമെങ്കിൽ അത് ചെയ്യാം ദെൻ അതുപോലെ തന്നെ പാരഗ്രാഫിൻ്റെ സ്പേസിങ് പറഞ്ഞു കണ്ടന്റിൻ്റെ ഷേപ്സിന് ഇഫക്ട്സ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം എന്ന് പറഞ്ഞു അതുപോലെ തന്നെ പിന്നെ വാട്ടർമാർക്ക് പേജ് കളറ് പേജ് ബോർഡർ ഇങ്ങനെയുള്ളതൊക്കെ കൊടുക്കാം എന്നാണ് പറഞ്ഞത് ഇതിൽ മൊത്തത്തിൽ നമ്മൾ ഇന്ന് ഒരു ടാബ് ഇതത്ര നിങ്ങൾക്ക് പിക്ചറൈസ് ചെയ്ത് കാണാൻ പറ്റും എന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും കുറച്ചും കൂടെ വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അത് നിങ്ങൾ സ്വസ്ഥമായി ഇരുന്ന് ചെയ്ത് പഠിക്കേണ്ടതാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു